ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ദിൽഖുഷ് എന്നറിയപ്പെടുന്ന നമ്മുടെ തേങ്ങാ ബൺ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഈ തേങ്ങാ ബൺ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി നമുക്ക് 1/2 കപ്പ് ഇളം ചൂടുപാൽ, അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റത്തേക്ക് ഇത് അടച്ചു വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം ഇത് തുറന്നു നോക്കുമ്പോഴേക്കും ഈസ്റ്റ് നന്നായി പൊന്തി വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഒരു ബൗളെടുത്ത് അതിലേക്ക് 1 എഗ്ഗ് പൊടിച്ചൊഴിക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർക്കാം. ഇനി ഇത് നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനായി നമുക്കൊരു അരിപ്പ എടുത്ത് അതിലേക്ക് 1/2 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ, 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി അരിച്ചിട്ട് ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ഈസ്റ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ഒഴിച്ച് ഇത് കുഴച്ചെടുക്കാം. ചപ്പാത്തി കുഴക്കുന്നതിൽ നിന്നും കുറച്ചും കൂടി ലൂസായ പരുവത്തിലാണ് ഈ കൂട്ട് വേണ്ടുന്നത്. ഇതുപോലെ ഇത് നന്നായി കുഴച്ചതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ഒന്നുകൂടി കുഴച്ചെടുക്കുക. ഇങ്ങനെ ഇത് നന്നായി കുഴച്ചതിന് ശേഷം ഒരു നനഞ്ഞ തുണി പാത്രത്തിൻ്റെ മുകളിലേക്കിട്ട് അത് അടച്ച് 1 മണിക്കൂറത്തേക്ക് മാറ്റി വെക്കാം. ഈ സമയത്തേക്ക് നമുക്ക് ബണ്ണിലേക്കുള്ള ഫില്ലിങ്സ് ഉണ്ടാക്കാം. അതിനായി 250 ml കപ്പിൽ 1 കപ്പ് ചിരകിയ തേങ്ങ, 5 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര, 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, പിന്നെ അതിലേക്ക് 1 നുള്ള് കാഷ്യൂനട്ട്, 1 നുള്ള് കിസ്മിസ്, 1 നുള്ള് ടൂട്ടി ഫ്രൂട്ടി, ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ബേക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒരു ചൂടുകട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു സ്റ്റാൻഡും വെച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളുണ്ട്. അപ്പോൾ സ്റ്റീം പുറത്തു പോകാതിരിക്കാൻ വേണ്ടി അലൂമിനിയം ഫോയിൽ വെച്ച് ഞാനിങ്ങനെ ചെയ്തു. ഇനി ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഓണാക്കി വെച്ചിട്ട് നമുക്ക് ബണ്ണിന് പരത്തിയെടുക്കാം. 1 മണിക്കൂറിന് ശേഷം നോക്കുമ്പോഴേക്കും നമ്മുടെ മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ടാവും. ഇതിങ്ങനെ കൈക്കൂട്ടുന്ന പരുവത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കുറച്ച് മൈദപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ കുഴച്ചെടുക്കാം. ഒന്നുകൂടി നന്നായി കുഴച്ച് ഇത് 4 ഉരുളകളാക്കി മാറ്റാം. അതിനുശേഷം നമുക്കിത് പരത്തിയെടുക്കാം. ഒരു മീഡിയം സൈസ് റെഡ് തേങ്ങാ ബണ്ണാണ് ഈ അളവിൽ എനിക്കുണ്ടാക്കാൻ പറ്റിയത്. അങ്ങനെ 4 ഉരുളയാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായി പരത്തിയെടുക്കാം. ഈ ഒരു തിക്കിൽ പരത്തിയാൽ മതി. ഇനി നമുക്ക് ഇതും കൂടി പരത്തിയെടുത്തതിന് ശേഷം ഫില്ലിങ്സ് ചേർക്കാം. രണ്ടും പരത്തിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്സ് ചേർക്കാം. നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഫുൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പരത്തി വെച്ച ഇതും കൂടി വെച്ച് ഇതുപോലെ നന്നായി പ്രസ് ചെയ്ത് ഒന്ന് മടക്കി കൊടുക്കാം. കേക്ക് ടിന്നിലാണ് ഞാൻ ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കുറച്ച് പൊടിയും ഇട്ട് ഒന്ന് തട്ടിയെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പാല് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ പാല് സ്പ്രെഡ് ചെയ്യുന്നത്. അതിനുശേഷം 10 മിനിറ്റ് മുന്നേ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച് നമ്മുടെ പാത്രം തുറന്ന് ഇതിലേക്ക് ഇത് കേക്ക് ടിൻ വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം
ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 20 മിനിറ്റ് ആകുമ്പോഴേക്കും ബണ്ണ് റെഡി ആയിട്ടുണ്ടാവും. ഒരു സ്റ്റിക്ക് എടുത്ത് കുത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിലൊന്നും പിടിച്ചില്ലെങ്കിൽ ബൺ റെഡി ആയിട്ടുണ്ടാവും. ഇനി ഇത് തിരിച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കാം. അപ്പോൾ ആ ഭാഗവും നല്ല ബ്രൗൺ കളറായിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ തേങ്ങാ ബൺ ഇവിടെ റെഡിയായി. രണ്ട് ഭാഗവും നല്ല ബ്രൗൺ കളറൊക്കെ വന്ന് നല്ല സോഫ്റ്റായ തേങ്ങാ ബണ്ണായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. വാവ്, അപ്പോൾ നല്ല സോഫ്റ്റായ തേങ്ങാ ബൺ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇതേ അളവിൽ ഈ ഒരു സൈസിൽ 2 തേങ്ങാ ബന്ന് ഉണ്ടാക്കാൻ പറ്റി എനിക്ക്. അപ്പോൾ താങ്ക് യു.